ഹായ് വ്യൂവേഴ്സ്, ഗോബൂസ് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഓണ സീരീസിന്റെ ഭാഗമായിട്ട് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്ന കുറുക്കുകാളനാണ്. നല്ല ടേസ്റ്റ് ഉള്ള ഒരു വിഭവമാണ്. എങ്ങനെയാണ് ഇത് ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കുറുക്കുകാളന് ആവശ്യമായ പച്ചക്കറി സാധനങ്ങളെന്നല്ല, പച്ചക്കറി, തേന, പച്ച ഏത്തയ്ക്ക, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകം, ഉപ്പ്, കറിവേപ്പില, പച്ചമുളക്, ഉലുവാപ്പൊടി, തൈര്, നാളികേരം, പിന്നെ കടുക് വറക്കാനായിട്ട് വെളിച്ചെണ്ണ, കടുക്, പറ്റൽമുളക്, നെയ്യ്, സ്വല്പം നെയ്യും കൂടെ നമ്മളിതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട്. അതൊരു ടേസ്റ്റാണ് കാളന്. മുഴുവൻ തേനയൊന്നും എടുക്കുന്നില്ല ഞാൻ. ഇത് മുറിച്ച് ഇങ്ങനെ ഇത്രയും കഷ്ണം എടുത്തു. ഒരു നാലഞ്ച് പേർക്കുള്ള അളവിലാണ് ഞാൻ കാണിച്ചു തരുന്നത്. അപ്പോൾ ഇതിങ്ങനെ ചേന മുറിക്കുക. ചേന മുറിച്ചതിന് ശേഷം അതും ഈ പറഞ്ഞ പോലെ കഷ്ണങ്ങളായിട്ട്, ഇത്രയെങ്കിലും വലിപ്പം വേണം, ഇല്ലെങ്കിൽ അലിഞ്ഞു പോകും. കണ്ടമാനം അലിഞ്ഞാൽ പിന്നെ കഷ്ണമേ കാണുകയില്ല. ഇത് പറഞ്ഞ പോലെ ഇങ്ങനെ ഇങ്ങനെ അങ്ങ് അരിഞ്ഞാൽ മതി. അപ്പോൾ ഈ ചേന വേവിക്കുക, അതുപോലെ കായും വേവിക്കുക, മഞ്ഞൾപ്പൊടി ഇട്ട് വേവിക്കുക. എന്നിട്ട് രണ്ടും കൂടെ ചേർത്താണ് നമ്മൾ പിന്നെ ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത്. ചേനക്കഷ്ണങ്ങൾ ഒരു പാത്രത്തിൽ വെച്ചിട്ട് സ്വല്പം വെള്ളമൊഴിച്ച് ഞാൻ വേവിച്ച് മഞ്ഞൾപ്പൊടി ഇട്ടിട്ട് അത് ഏതാണ്ട് വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ വേറൊരു പാത്രത്തിൽ ഏത്തയ്ക്ക അരിഞ്ഞത് വെച്ചിരിക്കുകയാണ്. ഇത് ഇതിൻ്റെ കൂടെ ഇനി ഞാൻ ഈ ചേനയും കൂടി ഇടും. എന്നിട്ട് രണ്ടും കൂടെ ഒന്നിച്ചങ്ങ് വേവുക എന്നുള്ള, രണ്ട് വേവായത് കൊണ്ടാണ് ഞാൻ അങ്ങനെ രണ്ടായിട്ട്. ഇപ്പോൾ ഇതിപ്പോൾ പെട്ടെന്ന് വേവുമല്ലോ. വെന്ത് കഴിയുമ്പോൾ ചേനയും കൂടെ അതിലോട്ട് നമുക്ക് മിക്സ് ചെയ്യാം. ചേനയും കായും വെന്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂൺ ഉപ്പിട്ടു. പിന്നെ ഞാൻ നല്ല തൈരൊഴിക്കുവാണ് ഇതിലേക്ക്. ഇനി ഈ തൈരൊഴിച്ചതിന് ശേഷം നമ്മൾ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ എടുക്കാതെ നമ്മൾ ഇളക്കണം. ഇതിനാവശ്യമായ തൈര് ഒഴിച്ചിട്ടുണ്ട്. ഇനി ഇത് കുറുകി വരണം. അതാണ്, ഇങ്ങനെ കൈ എടുക്കാതെ നമ്മൾ ഇളക്കിയില്ലെങ്കിൽ തൈര് പിരിഞ്ഞു പോകും. അതാണ് ഇതിൻ്റെ ഗുട്ടൻസ്. കാളനെ നന്നായിട്ട് വരണമെങ്കിൽ ഈ ഇളക്ക് ശരിയാകണം. തൈരൊഴിച്ച് ഞാൻ കുറുക്കി കുറുക്കി എടുത്തു. ഇത് കട്ടിയായിട്ടുണ്ട്, കഷ്ണവും തൈരും മാത്രം. ഇനി അതിലേക്ക് ഞാൻ ഒരു അര ടീസ്പൂണ് കുരുമുളക് പൊടി ഇടുന്നു, ഇളക്കുന്നു. പിന്നെ ഒരു കാൽ ടീസ്പൂൺ, വളരെ കുറച്ച് ഉലുവാപ്പൊടി ഇടുന്നു. കയ്പ്പാകി പോകരുത്, കുറച്ചേ ഇടുക, കാരണം ക്വാണ്ടിറ്റി കുറവാണ്. അതുകൊണ്ട് നിങ്ങൾ എടുക്കുന്ന ക്വാണ്ടിറ്റിക്ക് അനുസരിച്ച് കൂട്ടിയെടുക്കാം നിങ്ങൾക്ക്. എന്നിട്ട് ഇനി ഞാൻ തേങ്ങ അരയ്ക്കാൻ പോവാണ്. ജീരകം, പച്ചമുളക് അരച്ച് ഇതിൽ ചേർക്കും. മിക്സിയുടെ ഡ്രൈ ഗ്രൈൻഡറിലേക്ക് ഞാനൊരു 5 ടീസ്പൂൺ തേങ്ങ ഇടുന്നുണ്ട്. കാരണം കുറച്ച് മാത്രമേ നമ്മൾ എടുക്കുന്നുള്ളൂ, ചേനയും കായും ഒക്കെ. അതനുസരിച്ച് മതി. പിന്നെ 2 പച്ചമുളക് ഇടുന്നുണ്ട്. പിന്നെ 1 ടീസ്പൂണ് ജീരകം കൂടി ഇട്ട് ഞാൻ നല്ല പേസ്റ്റ് പോലെ അരച്ചെടുക്കാൻ പോവുകയാണ്. വെന്ത ചേനയും ഏത്തയ്ക്കായും തൈര് ഒഴിച്ച് കുറുക്കിയെടുത്ത് ഞാനൊരു 3.5 ടേബിൾ സ്പൂണ് 4 ടേബിൾ സ്പൂണോളം തൈരൊഴിച്ചാണ് കുറുക്കിയെടുത്തത്. അത് പിരിയാതെ കുറുക്കിയെടുത്ത് കട്ടിയാക്കി എടുത്തിരിക്കുകയാണ്. അതിലേക്ക് ഞാൻ 1 കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ കുരുമുളക് പൊടിയും ചേർത്ത്. ഇനി ഞാൻ അരച്ച തേങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. ഇതിനകത്ത് നമ്മൾ ജീരകം, പച്ചമുളക്, തേങ്ങ, ഈ 3 കൂടാണ് നമ്മൾ അരച്ചത്. എന്നിട്ട് ഇത് ഇളക്കുകയാണ്. ഇളക്കി വീണ്ടും നമ്മൾ തിളപ്പിക്കും. തിളച്ച് കുറച്ചുകൂടെ കുറുക്കിയെടുക്കും. എന്നിട്ട് നമ്മൾ കടു വറുത്ത ഒഴിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പച്ച തേങ്ങയുടെ ഇത് അങ്ങ് വെന്ത് നല്ല റെഡിയാകും. ഇത് റെഡിയായി കഴിയുമ്പോൾ ഒന്നുകൂടെ കുറുകും. എന്നിട്ട് പിന്നെ നമ്മൾ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ ചേർക്കാം. എരിവൊക്കെ മതിയായിരിക്കുമെന്ന് എനിക്ക് തോന്നുന്നു. നിങ്ങൾക്ക് വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം. ഇതിലേക്ക് ഒരു അര കഷ്ടിച്ചൊരു 1/2 ടീസ്പൂൺ ഉപ്പും കൂടെ ഞാൻ ചേർക്കുകയാണ്. തേങ്ങ ചേർത്ത് കഴിഞ്ഞപ്പോൾ ഉപ്പ് ശകലം കുറഞ്ഞു പോയി, സ്വല്പം കുറഞ്ഞു. ഞാൻ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ, അതുകൊണ്ട് ഞാൻ കുറച്ചുകൂടെ ഉപ്പിടുകയാണ്. ഉപ്പിട്ട് ഇനി ഞാൻ കുറച്ച് കഴുകി വെച്ചിരുന്ന കരിവേപ്പിലയും കൂടി ഇതിലേക്ക് ഇടുകയാണ്. ഇനിയിപ്പോൾ ദൈവം കുറുകി, ഒന്നുകൂടെ കുറുകി കഴിയുമ്പോൾ നമ്മൾ കടു വറുക്കും. അതിങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ഇങ്ങനെ ഇരിക്കും. നല്ല ടേസ്റ്റാണ് ഇതിന് കുരുമുളകിൻ്റെ സ്വാദ്. ഇതിനാണ് കുറുക്ക് കാളനാണ്. കുറച്ചുകൂടെ ഒന്ന് കുറുകിക്കോട്ടെ, എന്നിട്ട് നമുക്ക് എടുക്കാം. ചീനച്ചട്ടിയിലേക്ക് 1/2 ടീസ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഞാൻ 1/2 ടീസ്പൂണ് കടുക് ഇടുന്നു. പിന്നെ പറ്റൽ മുളകും കരിവേപ്പിലയും ഇടുന്നു. ഞാൻ ചെയ്യുന്നത് ഒരു 1/4 ടീസ്പൂൺ നെയ്യ് ഒഴിക്കുന്നുണ്ട് ഇതിലേക്ക്. ആ നെയ്യുടെ ടേസ്റ്റ് ആണ് ഇതിനകത്തെ ടേസ്റ്റ് എന്ന് പറയുന്നത്. ഇതിൻ്റെ ടേസ്റ്റ് ആ നെയ്യ് വരുന്നതുകൊണ്ടുള്ള ഒരു ടേസ്റ്റാണ്. എമൗണ്ട് കുറവായതുകൊണ്ട്, ഇതിൻ്റെ ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് ഞാൻ 1/4 ടീസ്പൂൺ ഒഴിച്ചത്. ക്വാണ്ടിറ്റി കൂടുതലാകുമ്പോൾ അതനുസരിച്ച് നെയ്യ് നമ്മൾ ആഡ് ചെയ്യണം. ഇനി ഇത് പൊട്ടി കഴിയുമ്പോഴത്തേക്ക് നമ്മൾ കറിയിലേക്ക് ആഡ് ചെയ്യും.
കടുക് പൊട്ടിയിട്ടുണ്ട്. അത് ഞാൻ ഈ കറിയിലേക്ക് ഒഴിക്കുകയാണ് ചെയ്യുന്നത്. കറിയിലേക്ക് ഒഴിക്കുന്നു, എന്നിട്ട് ഇളക്കുന്നു. ഇത് നമ്മൾ ഒരു സെർവിങ് ബൗളിലേക്ക് എടുത്ത് വെക്കാൻ പോകും. വളരെ ടേസ്റ്റി ആയിട്ടുള്ള കുറുക്കുകാളൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.